മൂന്ന് മാസത്തെ ഇടവേള കഴിഞ്ഞ് അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായി ദേശീയ ടീമുകൾ ഇന്ന് വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഒട്ടുമിക്ക എല്ലാ വമ്പന്മാരും ഇന്ന് മത്സരത്തിന് ഇറങ്ങുന്നുണ്ട്. പലരും ഇറങ്ങുന്നുണ്ടെങ്കിലും എല്ലാവരും കാത്തിരിക്കുന്നത് പോർച്ചുഗലിന്റെ മത്സരം കാണുവാനാണ്. ഇന്ന് രാത്രി 1:15 പോർച്ചുഗൽ സ്വന്തം മൈതാനത്ത് വെച്ച് ലിച്ചസ്റ്റിനെ നേരിടും. ജയം ഏറെക്കുറെ പോർച്ചുഗലിന് ഒപ്പമാണെങ്കിലും എല്ലാവരും കാത്തിരിക്കുന്നത് അവരുടെ പ്രിയപ്പെട്ട താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ കാണാൻ വേണ്ടിയാണ്. അതോടൊപ്പം പുതിയ പരിശീലകനായ റോബർട്ടോ മാർട്ടിനസിന് കീഴിൽ അവർ എങ്ങനെ കളിക്കുന്നു എന്നുകൂടി അറിയേണ്ടതുണ്ട്. ലോകകപ്പിലെ തോൽവിക്ക് ശേഷം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ ഇനി ദേശീയ ടീമിൽ കളിപ്പിക്കാൻ സാധ്യതയില്ല എന്ന് പല ഫുട്ബോൾ വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നു. പുതിയ പരിശീലകനായ റോബർട്ടോ മാർട്ടിനസ് എത്തിയപ്പോൾ അദ്ദേഹം എന്തായിരിക്കും തീരുമാനിക്കുക എന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം റോബർട്ടോ മാർട്ടിനസ് യൂറോകപ്പ് ക്വാളിഫയേഴ്സിനുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ റൊണാൾഡോയും ഉൾപ്പെട്ടു. ഇതോടെ റൊണാൾഡോ ആരാധകരെല്ലാം വലിയ സന്തോഷത്തിലാണ്. റൊണാൾഡോയ്ക്ക് ഇനിയും ദേശീയ ടീമിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നൽകാൻ കഴിയുമെന്നും അദ്ദേഹത്തെ പോലെ ഇത്രയും പരിചയസമ്പന്നനായ താരത്തെ ടീമിൽ അത്യാവശ്യമാണെന്നുള്ള നിലപാടിലാണ് കോച്ച്. 2024 യൂറോകപ്പ് വരെയെങ്കിലും ദേശീയ ടീമിനൊപ്പം കളിക്കണമെന്ന് റൊണാൾഡോ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. പോർച്ചുഗലിന് വേണ്ടി യൂറോകപ്പ് കൂടി സമ്മാനിച്ച് കരിയർ അവസാനിപ്പിക്കാനാവും റൊണാൾഡോയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഈ യോഗ്യതാ മത്സരങ്ങളിൽ നല്ല രീതിയിൽ തന്നെ റൊണാൾഡോയുടെ ഭാഗത്ത് നിന്നൊരു പ്രകടനമുണ്ടാകും. കഴിഞ്ഞ ലോകകപ്പിന്റെ സമയത്ത് റൊണാൾഡോ ഒരു മോശം അവസ്ഥയിലൂടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ഫോമില്ലായ്മയും പ്രശ്നങ്ങളും താരത്തെ ദേശീയ ടീമിലും ബാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല അവസ്ഥ. യുണൈറ്റഡ് വിട്ട് സൗദി അറേബ്യൻ ക്ലബ്ബ് അൽ നാസറിൽ എത്തിയതോടെ ക്രിസ്റ്റ്യാനോ വീണ്ടും ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. സൗദിയിൽ ഗോളുകൾ അടിച്ചും അടിപ്പിച്ചും നല്ല ഫോമിൽ കളിക്കുകയാണ് താരം. അതുമാത്രമല്ല, ദേശീയ ടീമിനൊപ്പം പരിശീലനത്തിനിറങ്ങിയ റോണോ സഹതാരങ്ങൾക്കൊപ്പം വളരെ സന്തോഷത്തിലാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. റൊണാൾഡോയുടെ ഈ ആത്മവിശ്വാസം പോർച്ചുഗൽ ദേശീയ ടീമിനും വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. റൊണാൾഡോയെ കോച്ച് ടീമിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഇനി അറിയേണ്ടത് ആദ്യ 11 അവസരം നൽകുമോ എന്നാണ്.